السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله وكفى، وسلام على كل عبد المصطفى ومع توفيقه إلا بالله، عليه توكلت وإليه أنيب. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد، كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أرحم الراحمين يا سيدا يا صمدا يا راجة البلدان، നിന്റെ മഹബായ ഫദ്ലു കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ ഖബൂൽ ചെയ്യണം അല്ലാ, നീ അംഗീകരിച്ചു തരണം അല്ലാ. ഇബ്ലീസ് ലഈനിന്റെ ഷർറുകളെ തൊട്ട് ഷർറിനെ തൊട്ട് ഞങ്ങളെ മജ്ലിസിനെ നീ കാത്തു രക്ഷിക്കണം അല്ലാ. ബഹുമാനമുള്ള സാദാത്യങ്ങളെ, ഉലമാ ശിരോമണികളെ, ഓമന മുത്താലിമീങ്ങളെ, മറ്റ് മഹാപ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ നിലക്ക് റമദാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ പത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തന്നു. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മളെ ആയുസ്സിനെ അവൻ്റെ പൊരുത്തത്തിലായിട്ട് നീട്ടിത്തരട്ടെ. അർഹമുർ റഹീമീനായ സയ്യിദായ സമദായ രാജതമ്പുരാനെ, ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ഞങ്ങളെ പ്രിയങ്കരനായ മഹാനായ തങ്ങൾ അവരുടെ ദർജയെ നീ ഏറ്റി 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 കൊടുക്കണം റഹ്മാനെ. ഈ ബഹുമാനമുള്ള സ്ഥാപന ഖിയാമത്ത് നാൾ വരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തിക്കൊടുക്കണം റഹ്മാനെ. ഇതിൻ്റെ ഫലം ലോകത്താകമാനം എത്തുവാനുള്ള ഒരവസ്ഥ നീ ഉണ്ടാക്കി കൊടുക്കണം റഹ്മാനെ. ബഹുമാനമുള്ള മോമിനുകളെ, ഒരു നാലഞ്ച് ദിവസമായി പനിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും ഒന്ന് മജ്ലിസിൽ ബർക്കത്തിന് വേണ്ടിയിട്ട് വന്നു പോകണമെന്നുള്ള ആശയിൽ വന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന അർദന ലമാനത അലസ്സമാവാത്തി വല്ലർദി വല്ലിബാലി وابين يحملها واشفقنا منها وحملها الانسان انه كان ظلوما جهولا. الله سبحانه وتعالى ഉടെ അമാനത്തിനെ ആകാശഭൂമി പർവതങ്ങളെ മേൽ എടുത്തു കാണിച്ചു. അവർ പേടിച്ചു പോയി, ഞങ്ങൾക്ക് കഴിയില്ല അല്ലാഹ്, നിന്റെ അമാനത്ത് ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല അല്ലാഹ്, പേടിച്ചു പോയി. പിന്നെ മേലായ റബ്ബ് സുബ്ഹാനഹു വതആല മനുഷ്യന്റെ മേൽ എടുത്തു കാണിച്ചു. വഹമലഹ ലിൻസാ ഇന്നഹു കാന ളലൂമൻ ജഹൂല, മനുഷ്യൻ അത് ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത പ്രകാരം നടപ്പിൽ വരുത്തി അവസാനം ആരംഭപ്പുവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വദാഇൽ മേലായ റബ്ബ് സുബ്ഹാനഹു വതആല അമാനത്തിനെ എടുത്തു കാണിച്ചു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅതമംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്ന് മേലായ റബ്ബ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തപ്പോൾ ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷക്കണക്കിലുള്ള സഹാബാക്കളെ മുമ്പിൽ അവതരിപ്പിച്ചു. സഹാബാക്കൾ മുഴുവനും സമ്മതിച്ചു. റളീനാ ബില്ലാഹി റബ്ബം വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ, ഞങ്ങൾ അല്ലാഹുവിനെ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു, ഇസ്ലാമിനെ ദീനായിട്ട് ഞങ്ങൾ അംഗീകരിച്ചു. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ നബിയായിട്ട് ഞങ്ങൾ അംഗീകരിച്ചു എന്ന് ലക്ഷക്കണക്കിലുള്ള സഹാബാക്കൾ അംഗീകരിച്ചപ്പോൾ ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, മൂന്ന് വട്ടം പറഞ്ഞു, അല്ലാഹുമ്മ ശഹദ് അല്ലാഹുമ്മ ശഹദ്
അല്ലാഹുമ്മ ഷഹദ് നിന്റെ അമാനത്തിന് എന്റെ കുട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നു റഹ്മാനെ, നീ അതിലേക്ക് സാക്ഷി നിൽക്കണം അല്ലാഹ് എന്ന് പറഞ്ഞു. പിന്നെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫല്യുബല്ലിഗു ശഹീദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ളവര് ഹാജറില്ലാത്തവർക്ക് വിഷയത്തിന് എത്തിച്ചു കൊടുത്തോട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ലക്ഷക്കണക്കിലുള്ള സഹാബാക്കൾ ലോകത്തിന്റെ നാനാ ഭാഗത്തും കറങ്ങി. ഒരു 10,000 ചില്ലാന സഹാബാക്കൾ മാത്രം മദീനയിൽ താമസിച്ചുകൊണ്ട് ലക്ഷക്കണക്കിലുള്ള സഹാബാക്കൾ ലോകത്തിന്റെ നാനാ ഭാഗത്തും കറങ്ങി ഞമ്മള നാടുകളിലേക്കും കർണാടകയിലും മലയാളത്തിലും തെക്കേ മലബാറിലും എല്ലാ നാടുകളിലും അത് ബഹുമാനമുള്ള സഹാബാക്കൾ എത്തിച്ചു കൊടുത്തു. അവരെ പിൻഗാമികൾ അതിനെ ഏറ്റെടുത്തു വാങ്ങി, അതിന്റെ പിൻഗാമികൾ ഏറ്റെടുത്തു വാങ്ങി. ഇപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അമാനത്തുള്ളത് ഞമ്മളെ കയ്യിലാണ്. ഓമന മുഅ്മിനീങ്ങൾ, ഓമന മുത്തഖീങ്ങൾ, സഹോദരങ്ങൾ, സഹോദരികൾ, അതുപോലെ വിദ്യാർത്ഥികൾ, ഏതൊരാളും നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം, ആ പരിശുദ്ധ അമാനത്തിന് നല്ലപോലെ കൊണ്ടാടണം. നല്ലപോലെ കൊണ്ടാണെന്ന് പറഞ്ഞാൽ നെറുവന്തല മുതൽ ഉള്ളങ്കാല് വരേക്ക് നോക്കിയാൽ ബഹുമാനമുള്ള അമാനത്തിനെ സ്വീകരിച്ചവനാണെന്ന് കാണിച്ചു കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ തൗഫീഖ് ചെയ്യുമാറാക്കട്ടെ. ഒരവസരത്തിൽ മഹാനായ കുത്തുബി തങ്ങൾ ഒരു 50-60 കൊല്ലത്തിന് മുമ്പ് രാമനാട്ടുകര പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓരോ പ്രസംഗത്തിൽ പറഞ്ഞു, ആളെല്ലാം പറയുന്ന ഞാനൊരു ആലിമാണെന്ന് പറയുന്നു. ഞാൻ അങ്ങനെ വലിയ ഒരു ആലിമൊന്നുമല്ല, പക്ഷെ എൻ്റെ ഒരു നല്ലതുണ്ട് മക്കളെ. എന്താന്നോ, എൻ്റെ ഉസ്താദ് എനിക്ക് കാണിച്ചു തന്നതുപോലെ ഞാൻ പ്രവർത്തിക്കും. എൻ്റെ ഉസ്താദ് എങ്ങനെ തലേകെട്ട് കെട്ടുന്നുവോ, എൻ്റെ ഉസ്താദ് എങ്ങനെ ഉള്ളു കൊടുക്കുന്നുവോ, എൻ്റെ ഉസ്താദ് എങ്ങനെ മനുഷ്യനോട് പെരുമാറുന്നുവോ, അത് കണ്ടും കൊണ്ട് അച്ചേൽക്ക് ഞാൻ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഓമന പൊന്നു മക്കളെ, നിങ്ങളെ ഉസ്താദന്മാരെ ശരിക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് നമ്മളിവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനായ തങ്ങളവറുകൾ നമുക്ക് എന്താണോ മക്കളെ കാണിച്ചു തന്നിരുന്നത്, അത് ശരിക്ക് നമ്മളത് പാലിക്കണം. അതുപോലെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന അമാനത്ത് നല്ലപോലെ നമ്മൾ നടപ്പിൽ കാണിച്ചു കൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക്, നല്ല നിലക്ക്, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ അതിന്റെ ഉള്ളാലുള്ളതുപോലെ നടപ്പിൽ വരുത്തുവാൻ മേലായ റബ്ബു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാക്കട്ടെ. അർഹമുർ റഹീമീനായ സയ്യിദായ സമദായ രാജതമ്പുരാനെ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സർവദോഷങ്ങളും നീ പുറത്തു തരണമല്ലോ. പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ ഉലൂമുകളെ വേണ്ടതുപോലെ പഠിക്കുവാനും വേണ്ടതുപോലെ പറഞ്ഞു കൊടുക്കുവാനും അമൽ ചെയ്യുവാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണമല്ലോ. ഞങ്ങളെക്കുള്ള ഏതെങ്കിലും ഭാഗത്ത് നീ എന്ത് ഷെറു വരുന്നുണ്ടെങ്കിലും നീ അത് തടുത്തു നിർത്തണമല്ലോ. ഞങ്ങൾക്ക് മരിക്കുവാനായിട്ട് നീ പൊരുത്തപ്പെടുന്നതാ ഒരു പ്രത്യേക നല്ല നാള് നീ ഞങ്ങൾക്ക് കണ്ടുവെക്കണമല്ലോ. ഞങ്ങളാ മരിക്കുന്ന സമയത്ത് കലിമത്തു തയ്യിബ ഞങ്ങളെ കൊണ്ട് നല്ല നിലക്ക് നീ മൊയ്യിപ്പിക്കണമല്ലോ. ആ സമയത്ത് നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമുഖം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. പുഞ്ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് സംസാരിപ്പിക്കണമല്ലോ. ഞങ്ങൾക്കും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ നീ തൗഫീഖ് ചെയ്യണമല്ലോ. ഞങ്ങളുടെ ആക്കിബത്ത് നല്ലപോലെ നീ നന്നാക്കി തരണമല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളാം. അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ബഹുമാനികളായ നിങ്ങളെല്ലാവരും ദുആരക്കണമെന്ന് വസീത് ചെയ്തുകൊണ്ട് വിടവാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.